പിണറായി കൂട്ടക്കൊല കേസ് പ്രതി സൗമ്യയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് കണ്ണൂർ വനിതാ സബ് ജയിലിലെ കശുമാവിൽ സൗമ്യയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മാതാപിതാക്കളെയും കുട്ടികളെയും വിഷം നൽകി കൊന്ന കേസിലെ പ്രതിയാണ് സൗമ്യ. മൃതദേഹം കണ്ണൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കണ്ണൂർ പിണറായി പടന്നക്കരയിൽ ഒരു കുടുംബത്തിലെ 4 പേർ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു സൗമ്യ. വഴിവിട്ട ബന്ധം തുടരാൻ വേണ്ടിയാണ് മക്കൾ ഉൾപ്പെടെ 4 പേരടങ്ങുന്ന കുടുംബത്തെ സൗമ്യ പലപ്പോഴായി വിഷം നൽകി കൊലപ്പെടുത്തിയത്. ഒന്നിനു പിറകെ ഒന്നായുള്ള മരണത്തിൽ ദുരൂഹത പടർന്നതോടെ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. April 24 നടന്ന ദീർഘമായ ചോദ്യം ചെയ്യലിന് ഒടുവിലാണ് സൗമ്യ കുറ്റം സമ്മതിച്ചത്. എല്ലാവരും മരിച്ചത് കടുത്ത വയറുവേദനയെയും ഛർദിയെയും തുടർന്നായിരുന്നു. ഇതാണ് ദുരൂഹത ഉയർത്തിയത്. സംശയം തന്നിലേക്ക് ഉയർന്നപ്പോൾ എല്ലാവരെയും കബളിപ്പിക്കാൻ വയറുവേദനയും ഛർദിയുമാണെന്ന് പറഞ്ഞ് സൗമ്യ ആശുപത്രിയിൽ കിടക്കുകയും ചെയ്തു. എന്നാൽ എല്ലാം അഭിനയമാണെന്ന് ഡോക്ടർ വഴി മനസ്സിലാക്കിയ പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. എലിവിഷത്തിൽ അടങ്ങിയിട്ടുള്ള അലുമിനിയം പോസ്പേറ്റ് മരണകാരണമെന്ന് രാസപരിശോധനയിൽ തെളിഞ്ഞിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.